നമസ്കാരം. അഗ്രോ ഫാമിംഗ് കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആടുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഇന്നിപ്പോൾ ഈ ഒരു ഫാമിൽ ഇങ്ങനൊരു ആടിനെ കണ്ടതുകൊണ്ട് മാത്രം ആ ഒരു ടോപ്പിക്കിലൂടെ നമ്മൾ വീണ്ടും പോവുകയാണ്. ഇപ്പോൾ കറക്കാൻ ഉദ്ദേശിച്ച് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞ ഒരാടിനെ കറക്കാൻ ഉദ്ദേശിച്ച് ഉള്ള രീതിയിൽ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. നമ്മുടെ സ്ഥലത്ത് വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് ആ ആട് വളരെയധികം ഇണക്കമുള്ള ഒരു ആടിനെ നോക്കി വേണം നമ്മൾ എടുക്കാൻ. ബാക്കി പാലുൽപാദനവും അതിൻ്റെ മുന്നത്തെ പ്രസവവും കുട്ടികളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാമെങ്കിലും ബാക്കി പാലും മടിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെങ്കിലും ആടിൻ്റെ ഒരു ക്യാരക്ടറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇതുപോലെ അതേ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരാടിനെ ഇപ്പം നമുക്ക് പരിചയമുള്ള ആടല്ല. ഈ ആട് ഇന്നിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ഈ ആടിൻ്റെ അടുത്തേക്ക് വരികയാണ്. പിന്നെ നമുക്കിപ്പോൾ തൊടാനോ തടവാനോ ഒന്നും ഈ ആടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നില്ല. ആട് കണ്ടില്ലേ, നമുക്കനുസരിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ തടവുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഒക്കെ ഈ ആട് അതിന് ചേർന്ന് നിൽക്കുന്നുണ്ട്. ആടിൻ്റെ ബോഡിയിലോ എവിടെയെങ്കിലും തൊടാനൊന്നും ഒരു ബുദ്ധിമുട്ടും കാണിക്കുന്നില്ല. ചില ആടുകൾ അതിൻ്റെ തലയിലും ചെവിയിലും ഒക്കെ തടവാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. പക്ഷെ അതിൻ്റെ കാലിലോ മടിയിലോ എന്തെങ്കിലുമൊക്കെ തൊടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചാട്ടവും ഓട്ടവും ഉണ്ടാക്കും. ചില ആളുകൾ പുറത്ത് തൊടാൻ തന്നെ സമ്മതിക്കത്തില്ല, വലിയൊരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കും. ഇതുപോലത്തേക്ക് ആളുകളാണെങ്കിൽ വളരെ നല്ല ഇണക്കമാണ്. ഇതിപ്പോൾ എനിക്ക് ഒന്ന് വേറെ ഏതെങ്കിലും വീട്ടിൽ വളർത്തിക്കൊണ്ട് ഇരുന്ന ആള് ഇവിടെ കൊണ്ടൊന്ന് ആക്കിയതാണോ വാങ്ങിച്ചതാണോ എന്നുള്ള അറിയത്തില്ല. പക്ഷെ ഇവർ പറയുന്നത് ഇവിടുത്തെ തന്നെ ഫാമിലെ തന്നെ ആടുകളാണ്, നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്, ഇവിടെ വാങ്ങിച്ചിട്ടില്ല. ആളുകൾ ഇവിടെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. തുടക്കം സമയം തൊട്ട് ഇവരിലുള്ള ആടാണെന്നാണ് പറയുന്നത്. എന്തായാലും വളരെയധികം നല്ല ഇണക്കമുള്ള ആടാണ്. അപ്പോൾ ഇതുപോലുള്ള ആടുകളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇണക്കിയെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. ചില ആടുകൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുതിയ സാഹചര്യത്തിലോട്ട് എത്തുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര വിളിയായിരിക്കും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരാടൊക്കെ ചിലപ്പം ഒരാടായിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ആടുകൾ വലിയൊരു ബഹളമോ വിളിയോ അക്രമമോ ഒന്നും ചിലപ്പോൾ ഉണ്ടാകത്തില്ല. ചിലപ്പോൾ വളരെ സൈലന്റ് ആയിരിക്കാം. ചിലപ്പോൾ 2 ദിവസത്തേക്ക് വിളിച്ചൊന്നും ഇരിക്കാം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും ഈ ആട് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ കറവയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോകാനോ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. വളരെ ഇണക്കമുള്ള ആടുകളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കഴുത്തിൽ മണിയൊക്കെ ഉള്ള ആടുകളാണ്. ഇതിപ്പം ചില മലബാറി ആടുകളിലുള്ളതാണ്, ചില ആടുകളിൽ ഉണ്ടാവാം, ചില ആടുകളിൽ ഉണ്ടാവാതിരിക്കാം. അതൊക്കെ ഓരോ ആടുകളുടെ പ്രത്യേകതയാണ്. എന്തായാലും നല്ല ആടാണ്. നല്ല അത്യാവശ്യം നീളവും വലിപ്പവും ഒക്കെയുള്ള ഹൈറ്റും ഒക്കെ ഉള്ള ആടാണ്. 3 കുട്ടി 4 കുട്ടിയൊക്കെ വീഴാൻ സാധ്യതയുള്ള അത്രയും നല്ല സൈസുള്ള ആടാണ്. നമ്മൾ ആടിനെ എടുക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കാര്യമാണ്. ആടിൻ്റെ വലിപ്പം, നല്ല നീളം ഉണ്ടാവണം, നല്ല ഹൈറ്റ് ഉണ്ടാവണം, വെള്ളം കുടിക്കുമ്പോഴൊക്കെ പള്ള വീർത്ത് എത്രത്തോളം വരുന്നുണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കുട്ടികളുടെ എണ്ണമൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതും നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ആടുകളെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല ഹൈബ്രിഡ് മുട്ടന്മാരുമായിട്ട് നമ്മൾ ക്രോസൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കുട്ടികൾ വീഴും നമുക്ക്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മളൊരു നേപ്പിയർ പുല്ലിൻ്റെ കുറച്ച് വിത്തെടുത്തിട്ട് ഒന്ന് നടാനായിട്ടുള്ളൊരു ഉദ്ദേശത്തിലാണ്. നമ്മുടെ കുറച്ച് ആടുകൾക്കൊക്കെ തീറ്റപ്പുല്ല് കിട്ടാൻ വേണ്ടി, തീറ്റപ്പുല്ലുണ്ട് എങ്കിലും കുറച്ചുകൂടി വിത്തെടുത്തിട്ട് നമ്മളൊന്ന് നടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. ഇത് നേപ്പിയർ പുല്ലിൻ്റെ സീഡാണ്. ആടുകൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് പുല്ലൊന്നെടുത്ത് നടാനായിട്ടുള്ള ശ്രമമാണ്. ഇനിയിപ്പോൾ വേനൽക്കാലമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി പുല്ല് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആടുകൾക്ക് പരമാവധി പുല്ല് പറ്റിയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പച്ചപ്പുല്ലുകൾ കിട്ടാൻ പാടാണ്. ഇതിപ്പോൾ നമ്മൾ മാർച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, തന്നെ വേനൽ നന്നായിട്ട് കടുത്ത് വരികയാണ്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ ഈ ഒരു പുല്ല് നട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പൊടിച്ച് വരികയാണെങ്കിൽ, കാരണം ഇപ്പോൾ സ്റ്റമ്പ് നട്ട് പിടിപ്പിക്കുന്നതിനേക്കാളും എളുപ്പം സീഡ് നടുന്നതാണ്. സ്റ്റമ്പ് നമ്മൾ വെട്ടി നടുകയാണെങ്കിൽ നമുക്ക് വെട്ടി നടാനായിട്ട് സ്റ്റമ്പുണ്ട്, പക്ഷെ നമ്മളെങ്കിലും സ്റ്റമ്പ് വെട്ടി നടാത്തത്. സ്റ്റമ്പ് നട്ട് കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് വെള്ളം കൂടുതലായിട്ട് വരും. ഇപ്പോൾ സീഡ് നടുകയാണെങ്കിൽ സീഡൊന്ന് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി ചെറുതായിട്ടുള്ള രീതിയിലുള്ള വെള്ളം ചെറുതായിട്ടൊന്ന് കയ്യിൽ തിളച്ചെടുത്തു കഴിഞ്ഞാൽ ഈ സീഡ് പൊടിച്ച് പുല്ല് വരും. അതേസമയം സ്റ്റമ്പ് മുളച്ച് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും നന്നായിട്ട് വെള്ളം
ഒഴിച്ചേ പറ്റൂ. അത്രയും നന്നായിട്ട് വെള്ളം കൊടുത്തില്ലെങ്കിൽ പാടാം. അപ്പം നമുക്ക് വെള്ളം കുറവായതുകൊണ്ട് ആണ് നമ്മളിപ്പോൾ സീഡ് മുളപ്പിച്ചെടുക്കാമെന്നുള്ള രീതിയിലോട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ സീഡ് തന്നെ നമ്മൾ നിലത്ത് നടാൻ ഉദ്ദേശിക്കുന്നില്ല. ആടുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ ആടുകൾക്ക് തന്നെ പെല്ലറ്റ് തിരുത്തിയിട്ട് വാങ്ങിച്ച ചാക്കാണ്. 20 കിലോയുടെ ചാക്ക്, 20 കിലോ 50 കിലോ വാങ്ങിയാറുണ്ട്. ഇതിപ്പോൾ 20 കിലോയുടെ ചാക്ക് വാങ്ങിച്ചതിൻ്റെ ചാക്കാണ്, പ്ലാസ്റ്റിക് ചാക്ക്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ചാക്ക് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഉപയോഗമൊന്നുമില്ല, നമ്മുടെ അടുത്ത് കളയേണ്ടി വരും. അപ്പോൾ ഈ ഒരു ചാക്കിൽ തന്നെ നമുക്ക് ഈ പുല്ല് നട്ട് മുളപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അത്യാവശ്യം കുറേ നമുക്ക് ഈ ഇത് നിൽക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നമ്മൾ ഈ ചാക്ക് നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുകയാണ്. ഹൈറ്റിലുള്ള നമ്മൾ പറയാം. നമുക്ക് നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കാം. കാരണം ചാക്കിൽ നടക്കുമ്പോൾ അത്രത്തോളം വീണ്ടും വെള്ളം കുറേശ്ശെ മതിയാകും തറയിൽ നടന്നതിനേക്കാളും. ചാക്കിന് ഗ്രൂപ്പായി ഗ്രൂപ്പായി ഉപയോഗിക്കാം. ഇപ്പം നമുക്കിതിപ്പോൾ പ്രത്യേകിച്ച് പൈസയൊന്നും ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് നമ്മൾ ചാക്ക് എടുത്തില്ല. എന്തായാലും പിണ്ണാക്ക് വാങ്ങിച്ചു, ചാക്ക് കിട്ടി. ചാക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടല്ലോ. ഈ ചാക്കിൽ വന്നിട്ടേ പ്ലാസ്റ്റിക് ഇല്ലേ, വെറുതെ എടുത്ത് കത്തിക്കാനോ വേറെ സാധനം പ്രത്യേകിച്ച് നിട്ട് വയ്ക്കാനൊന്നും ചാക്ക് ഇഷ്ടം പോലെയുണ്ട്. ഈ ചാക്ക് നമുക്ക് ഇത്രയും മതിയാവും, ഇതൊന്നും വേണ്ട. കുറച്ചും കൂടെ നമുക്കൊന്ന് ചെറുതാക്കാൻ ചാക്ക്. ഓക്കെ, ചില്ലത്തിൻ്റെ ബാക്കിയൊക്കെ ഇരുന്ന് നമ്മൾ തട്ടി കാണും. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് മണ്ണ് നിറയും. മണ്ണ് നിറച്ച് നമ്മൾ അമിതമായ വളവും കാര്യങ്ങളൊന്നും നമ്മൾ ഇടുന്നില്ല, കുറച്ച് മണ്ണെടുക്കും. ഇനി നമുക്ക് നടന്നു എങ്ങനെയാണ് നോക്കാം, കുറച്ച് വിറ്റ് പോകുന്നത് എങ്ങനെയാണ്. അടിവളം എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ചൊരു ആട്ടിൻ കാഷ്ടം നമ്മളിതിലോട്ട് ഇടുകയാണ്. വേറെ ഒന്നും നമുക്കിടാനില്ല. ആട്ടിൻകാഷ്ടം കോഴിക്കാഷ്ടം ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിവളം എന്നുള്ള രീതിയിൽ കുറച്ച് ആട്ടിൻകാഷ്ടം നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പൈസ നഷ്ടമൊന്നുമില്ല. എന്തായാലും ആട്ടിൻകാഷ്ടം വിട്ടു കൊടുക്കാം നമുക്ക് കുറച്ച്. മതിയാവും. ആട്ടിൻകാഷ്ടം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ ഒരുപാട് ഇടാത്തത്. ഒരുപാട് ഇടുന്നതുകൊണ്ട് ദോഷം ഉണ്ടായിട്ടുമല്ല, കുറച്ച് മതി. മതിയാവും. ഇനി നമുക്ക് മണ്ണിടാം. അതിൻ്റെ ഉച്ച സമയമാണ്. മണ്ണ് നന്നായിട്ട് തിളച്ച് കഴിക്കാം. നല്ല ചൂടുണ്ട് മണ്ണ്. ഈ ചാക്കിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നമ്മളൊന്ന് മണ്ണിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. കല്ലൊക്കെ നമ്മൾ പറക്കി കളഞ്ഞ് ഒന്ന് ക്ലിയർ ചെയ്യും. ചാക്കിൽ ഒരുവിധം നന്നായി തന്നെ ഞങ്ങൾ മണ്ണൊക്കെ നിറച്ചു. ചാക്കിൻ്റെ എല്ലാ ഭാഗത്തും മണ്ണെത്തിയിട്ടുണ്ട്. നമുക്കിനി ചാക്ക് ഇവിടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യും. ഇവിടെ തന്നെയാണ് നമ്മൾ ചാക്ക് വയ്ക്കുന്നത്. ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഇനി അടുത്ത പരിപാടി നമ്മൾ വിത്ത് നമ്മൾ പാവയാണ്.
ഇത്രയും വിത്ത് തന്നെ വേണ്ട, കുറച്ച് വിത്ത് വേണം. കുറച്ച് വിത്ത് നമ്മൾ എടുത്തിട്ട് ഏകദേശം വിത്തൊന്ന് പാകിയിട്ടുണ്ട്. നമുക്ക് പിന്നെ മുകളിലേക്ക് കുറച്ചും കൂടെ മണ്ണിടാൻ പറ്റും. അപ്പോൾ നമ്മൾ വിത്ത് പാകി കഴിയും. കുറച്ചൊന്ന് വെള്ളം നിറച്ചു കൊടുക്കും. വിത്തുകളൊക്കെ പൊടിക്കട്ടെ. കപ്പ് വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. നാളെ ഇത്രയും മണി കിടക്കില്ല. കുറച്ചെടുക്കാം. കുറച്ച് കിടക്കുമ്പോൾ നന്നായതുള്ളൂ. പെട്ടെന്ന് ഈ ഒരു കപ്പ് വെള്ളം ഒക്കെ ഒഴിക്കുകയാണ്. നാളെ നമുക്ക് ഇത്രയും വെള്ളം കൊണ്ടുവരും. ചെറുതായിട്ട് വേറെ കൈ കൊടുത്താലും ഓക്കെ. ആവി കഴിഞ്ഞു. ഇനി നമുക്കിത് പൊടിച്ച് വരുമോ ഇല്ല എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോൾ വിത്ത് പാകിയിട്ട് ഏകദേശം ഒരു 11 ദിവസമായിട്ടുണ്ട്. നമ്മുടെ പുല്ലുകളെല്ലാം സാധനം ഏകദേശം ഒരു 2 ആഴ്ചയ്ക്കകത്താവുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ല, പുല്ലുകളെല്ലാം ഏകദേശം പാകിയ വിത്തുകളെല്ലാം പിടിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇപ്പോൾ പൊടിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം നന്നായിട്ട് തന്നെ പൊടിച്ച് വന്നിട്ടുണ്ട്. വെള്ളം കുറേശ്ശേ നമുക്ക് ആയിട്ടുള്ളൂ, എങ്കിലും കുഴപ്പമില്ല. ഏകദേശം ഒരു 45-50 ദിവസത്തിനകത്ത് നമുക്ക് ഈ പുല്ല് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പിടിച്ച് വരാൻ സാധ്യതയുണ്ട്. എല്ലാം കുഴപ്പമില്ലാതെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വരുന്നുണ്ട്. ഒരു 40-45 ദിവസത്തിനകത്ത് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല വെയിലത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ടേ നമ്മൾ വെള്ളം കുടയണം. രാവിലെ കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുക മാത്രമേ ചെയ്യുന്നു. ആർക്കെങ്കിലും ഇതിൻ്റെ സീഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, പുല്ലിൻ്റെ സീഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞങ്ങൾ സീഡ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ സാധാരണ രീതിയിൽ മുട്ടനാടുകളിൽ കണ്ടുവരാറുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മൂത്രം ഒഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. മൂത്രം ഒഴിക്കുമ്പോൾ വിളിക്കുക, മൂത്രം തുള്ളിയായിട്ട് വീഴുക. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുന്നത് മൂത്രത്തിൽ കല്ലിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് പ്രകടിപ്പിക്കുന്നത്. മൂത്രത്തിൽ കല്ല് ഏകദേശം ഒരു 4 മാസത്തിനൊക്കെ മുകളിലുള്ള മുട്ടനാടുകൾക്കൊക്കെ കാണാറുണ്ട്. 3.5-4 മാസം പാലുകൂടി കഴിഞ്ഞ് ഒക്കെ ഉള്ള ആടുകളിൽ ഈ മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നത്തിന് കാണാറുണ്ട്. ആട് ഭയങ്കരമായിട്ട് വിളിക്കുക, മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം തുള്ളിയായിട്ട് വീഴുക. പിന്നെ ഈ തുള്ളിയായിട്ട് വീഴുന്നത് തന്നെ നിന്നിട്ട് മൂത്രം പോകാത്തൊരവസ്ഥ. അത്രത്തോളം ആട് ഉച്ചത്തിൽ കിടന്ന് വിളിക്കുകയും ബുദ്ധിമുട്ടുകയും കാലിട്ട് കിടന്ന് തറയിൽ കിടന്ന് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ആടിൻ്റെ ഒരു മൂത്രം ഇപ്പോൾ നമ്മൾ മുട്ടനാടിനെ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കണമെങ്കിൽ തന്നെയും മുട്ടനാടിൻ്റെ വലിപ്പവും ഭംഗിയും അഴകും ഒക്കെ നോക്കുന്നതിന് മുമ്പ് ആ ഒരു മുട്ടനാട് മൂത്രം ഒഴിക്കുന്ന കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി ഇരിക്കുന്നു. നമ്മൾ വളർത്താനോ മാറ്റിങ്ങിനോ വേണ്ടിയിട്ട് നമ്മൾ മുട്ടനാടിൻ്റെ കുട്ടികളെയൊക്കെ എടുക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ആടിൻ്റെ ആ ഒരു മൂത്രം പോകുന്ന ആ ഒരു ഫ്ലോയുടെ ഒരു അളവും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ സാധാരണ ഒരു മുട്ടനാടിൻ്റെ മൂത്രം ഇതുപോലെ പോകും. ഈ രീതിയിൽ ഈ ഒരു ഫ്ലോയിലായിരിക്കും വീഴുന്നത്. ഇനി അതെല്ലാം ഡ്രോപ്പായിട്ട് വീഴുക, മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആട് വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മൾ എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ചിലപ്പോൾ പറയും ഇതൊക്കെ ഉണ്ടാവാം 2 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂത്രത്തിൽ കല്ല് മാറാമെന്നൊക്കെ പറയാം. മാറുന്നുണ്ട്, അതിനുള്ള മരുന്നുകളുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ മാറുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു സർജറിയിലൂടെ ഈ ഒരു സാധനം ക്ലിയർ ആക്കാം. എങ്കിൽ തന്നെയും
പരമാവധി നമ്മുടെ കർഷകർ ഈ ഒരു സാധനം ഇങ്ങനെയുള്ള അസ്വസ്ഥത കാണിക്കുന്ന ആടുകളെ എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതാണ് നമുക്ക് ഏറ്റവും സേഫ്. ഏറ്റവും കൂടുതൽ ഈ യൂറിയ കണ്ടന്റ് കൂടുതലുള്ള ഫുഡ് പെല്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ആടുകളിൽ കല്ല് കാണാറുണ്ട്. പിന്നെ വെള്ളം തീരെ കുടിക്കാത്ത ആണാടുകളിൽ ഇത് കാണാറുണ്ട്. ചില സമയങ്ങളിൽ പറയുന്നുണ്ട് അവർ ഈ ഗോതമ്പ് തവിട്, അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് അത് മാത്രം കൊടുത്ത് ഉമിയും കാര്യങ്ങളൊക്കെ മാത്രം കൊടുക്കുന്ന ആടുകളിൽ ഇത് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത് പറഞ്ഞത് ആടിനെ കുട്ടിയിലെ മുതലേ അവിടെ വളർത്തുന്ന ഒരാളല്ലേ ഇവർ. ഈ ആടിനെ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരാളാണ് നമ്മുടെ അടുത്ത് ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. ഗോതമ്പിന്റെ തവിട് കൊടുക്കുന്ന സമയത്ത് ഈ ആണാടുകളിൽ മൂത്രത്തിൽ കല്ലിന്റെ പ്രശ്നം കാണുന്നുണ്ടെന്ന്. അപ്പോൾ അത് ആ കണ്ട ഒരു 2 ആട് 3 ആടുകൾക്ക് അവർ അവിടെ കണ്ടിരുന്നു, ആ പ്രശ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അത് അവർ പക്ഷേ കുട്ടിയിലെ അവിടെ ജനിച്ച ആളല്ല, അവരവിടെ കൊണ്ടുവന്നതിന് ശേഷം കണ്ട ഒരു ബുദ്ധിമുട്ടാണത്. ഒരു പക്ഷേ അതിന് നേരത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനൊരു ഇൻഫർമേഷൻ കൂടെ നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഗോതമ്പ് തവിട് കൊടുക്കുന്ന ആടുകൾക്ക് എനിക്കൊന്ന് വെള്ളം കൂടി വളരെ കുറവുള്ള ആടുകൾക്കായിരിക്കാം ഈ ഒരു പ്രശ്നം ഉണ്ടാവണമെങ്കിൽ തന്നെ.